ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ ഒരു വെള്ളച്ചാട്ടം കാണാനാണ്. ഈ വീഡിയോ തന്നെ നമ്മൾ കാണുന്നുണ്ടല്ലോ അല്ലേ. ഇത് എവിടെയെന്ന് ചോദിച്ചാലേ നമ്മുടെ വളാഞ്ചേരിക്കടുത്ത് കഞ്ഞിപ്പുര പറഞ്ഞ സ്ഥലമുണ്ട്. കഞ്ഞിപ്പുരയിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്താം. ഇതിൻ്റെ പേര് കല്യാണൂർ എന്നാണ്. ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റിയിരുന്നു കുറച്ച് മുന്നേ ഒക്കെ. ഇപ്പൊ ഈ മഴ കാരണമൊക്കെ അവിടെ ഫുള്ളായിട്ട് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. താഴെ നിന്നുള്ള വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇത് മുകളിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്. ഇതാ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഇല്ലേ, അവിടേക്ക് ആളുകളൊക്കെ വന്നിരുന്നു. പക്ഷെ ഇപ്പൊ അവിടെ മുഴുവനായിട്ട് വെള്ളമായിട്ടുണ്ട്. നമ്മളിപ്പോ താഴേക്ക് പോവാണ്. മുകളിൽ നിന്ന് താഴേക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം അത്ര നല്ല വഴിയൊന്നുമല്ല. ഞങ്ങളൊരു പറമ്പിലൂടെയൊക്കെയാണ് പോയിട്ടുള്ളത്. നമ്മൾ താഴത്ത് എത്തിയിട്ടുണ്ട്. നമ്മളെ മുകളിൽ നിന്ന് കണ്ട ആ വെള്ളച്ചാട്ടല്ലേ, ഇതാ അതിന്റെ താഴ്ഭാഗമാണ്. ഇവിടെ ഫുള്ളായിട്ട് വെള്ളമായതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ അടുത്തേക്ക് പോകാൻ പറ്റുന്നില്ല. ഞാൻ ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്കൊക്കെ പോകാൻ പറ്റുമെന്ന് കരുതിയിട്ടാണ് ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നല്ല മഴയല്ലേ, അതുകൊണ്ട് തന്നെ അവിടെ ഫുള്ളായിട്ട് വെള്ളമായി. അപ്പൊ അതിന്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റുന്നില്ല. അവിടേക്ക് നമുക്ക് പോകാൻ പറ്റാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അതിന്റെ നേരെ അപ്പുറത്ത് തന്നെ ഒരു കിടിലൻ സ്പോട്ട്. വെള്ളം ഒഴുകി വരുന്നത് തന്നെ കാണാൻ എന്തൊരു ഭംഗിയെ അറിയും. അങ്ങോട്ടാണ് ഇപ്പൊ ഞാൻ പോകുന്നത്. ഈ വെള്ളം ഒഴുകുന്നതിന്റെ 2 സൈഡിലായിട്ടും ഒരുപാട് മരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഈ കാണിക്കുന്ന ഭാഗല്ലേ, അവിടെ നിന്നാണ് നമ്മൾ താഴോട്ട് ഇങ്ങോട്ട് വന്നത്. ആ ഭാഗത്താണ് നമ്മുടെ വെള്ളച്ചാട്ടം കണ്ടത് കേട്ടോ. നല്ലൊരു പച്ചപ്പും അതുപോലെ തന്നെ നമ്മുടെ പാറകൾക്കിടയിലൂടെ ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. എന്തിനു വേറെ, ആ വെള്ളം ഒഴുകുന്ന ആ സൗണ്ട് തന്നെ മതി. ഞങ്ങൾ ഒരു കാര്യം വിട്ടുപോയി. ഞങ്ങളെ വീട്ടിൽ നിന്നേ ഒരു തോർത്തുമുണ്ട് എടുക്കാൻ മറന്നുപോയി. ആ വരുന്നതില്ലേ എന്നെ കൂടെ വന്ന് കൂട്ടുകാരനാണ്. അവന് വലിയ പ്രതീക്ഷയിലൊക്കെ അങ്ങോട്ട് വന്നത്. പക്ഷെ നമ്മുടെ ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റിയില്ലല്ലോ. ശരിക്കും ഇതിന്റെ അടുത്തിങ്ങനെ ഇരുന്നിട്ടേ ചൂടുള്ള കട്ടൻ ചായയും പൊരിച്ച വല്ല പരിപ്പുവടയൊക്കെ കഴിച്ചാണ്ടല്ലോ, ആഹാ. ഞങ്ങൾ വന്ന സമയത്തെ ഇവിടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. വേറെ അധികം ആരെയും ഇവിടെ ഒന്നും കണ്ടില്ല. കാരണം ഈ കോവിഡിന്റെ പ്രശ്നമൊക്കെ കാരണേ അവരിപ്പോ എങ്ങോട്ടും പോകുന്നുണ്ടാവില്ല. ഞങ്ങൾ വീട്ടിൽ നിന്ന് തോർത്തുമുണ്ട് കൊണ്ടുവരാത്തതുകൊണ്ട് തന്നെ ഇറങ്ങാൻ പറ്റാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ കോവിഡിന്റെ പ്രശ്നമൊക്കെ തീർന്നിട്ടേ കൂട്ടുകാരൊക്കെ കൂട്ടിയിട്ട് വരുന്നത് ഒരു രസമായിരിക്കും. ഇത് വലിയൊരു വെള്ളച്ചാട്ടം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാം. അതുവരെയൊക്കെ പോയതല്ലേ, ഞങ്ങൾ രണ്ടുപേരും കൂടി കുറച്ചു നേരമൊക്കെ അവിടെ ഇങ്ങനെ സംസാരിച്ചിരുന്നു.
ഈ വീഡിയോ കാണുമ്പോഴേ കുറച്ച് പേർക്കെങ്കിലും ചിലപ്പോൾ തോന്നാം, ഇവനെന്തിനാ ഇവിടെ വന്നിട്ട് എന്നെ കൈ കഴുകുന്നത്. ഇതൊക്കെ ഒരു രസമല്ലേ? കുളിക്കാൻ ഏതായാലും പറ്റില്ല. അപ്പൊ ഏതായാലും എന്ത് ചെയ്തു, അവിടുന്ന് കുറച്ച് വെള്ളം എടുത്ത് മുഖം നന്നായിട്ടാണ് കഴുകി. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരേ ഫ്രെയിമിൽ ഇല്ലാത്തതുകൊണ്ടാണ് സെൽഫി എടുത്തത്. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും കൂട്ടുകാരൊക്കെ കൂട്ടിയിട്ടേ ഇവിടെ നിന്ന് വന്നു നോക്കൂ. ഇവിടേക്ക് വരുന്നവരെ ഒരു കാര്യം മറക്കരുത്, തോർത്തുമുണ്ട്. കാരണം ഞങ്ങൾ മറന്നത് തോർത്തുമുണ്ടാണല്ലോ. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതിലും അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കണ്ടുമുട്ടാം.